ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ശമൂവേൽ പ്രവാചകന്റെ രണ്ടാമത്തെ പുസ്തകം 11:26 മുതൽ നമുക്ക് വായിച്ചു കേൾക്കാം. ഊരിയാവിൻ്റെ ഭാര്യ തൻ്റെ ഭർത്താവായി ഊരിയാവ് മരിച്ചുപോയി എന്ന് കേട്ടപ്പോൾ ഭർത്താവിനെക്കുറിച്ച് വിലപിച്ചു. വിലാപകാലം കഴിഞ്ഞ ശേഷം ദാവീദ് ആളയച്ച് അവളെ അരമനയിൽ വരുത്തി. അവളവൻ്റെ ഭാര്യയായി. അവന് ഒരു മകനെ പ്രസവിച്ചു. എന്നാൽ ദാവീദ് ചെയ്തത് യഹോവയ്ക്ക് അനിഷ്ടമായിരുന്നു. ദൈവത്തിന് സ്തോത്രം. ദാവീദിൻ്റെ ജീവിതത്തിൻ്റെ അധപ്പതനത്തിൻ്റെ പടികളാണ് നാം കഴിഞ്ഞ ചില അവസരങ്ങളിലായി ചിന്തിച്ചു കൊണ്ടിരുന്നത്. ദാവീദിനെ
ദൈവം തിരഞ്ഞെടുത്തതായിരുന്നു, ദൈവത്തിൻ്റെ സെലക്ഷൻ ലഭിച്ച ദൈവദാസനായിരുന്നു. ദാവീദ് ദൈവത്തിൻ്റെ സന്നിധിയിൽ ചില തീരുമാനങ്ങൾ എടുത്തവനായിരുന്നു, ദൈവ തിരുമുൻപാകെ ഡിസിഷൻസ് എടുത്തവനായിരുന്നു. എന്നാൽ ദാവീദ് അധപ്പതിച്ചു, ദാവീദിൻ്റെ ജീവിതത്തിൽ ഡിക്ലൈൻ സംഭവിച്ചു. സെലക്ഷൻ, ഡിസിഷൻ, ഡിക്ലൈൻ, ഈ മൂന്ന് പദങ്ങളെ ആസ്പദീകരിച്ച് ദാവീദിൻ്റെ ജീവിതത്തിലെ വളരെ ഗൗരവമേറിയ ചില കാര്യങ്ങൾ നാം കഴിഞ്ഞ ചില സമയങ്ങളിൽ ചിന്തിക്കുകയുണ്ടായി. ദാവീദിൻ്റെ അധപ്പതനം അത് ജീവനുള്ള ദൈവത്തെ അതിവേദനപ്പെടുത്തി. മനുഷ്യ ജീവിതത്തിൽ പാപം വരുമ്പോൾ ദൈവം ദുഃഖിക്കുകയാണ്. എന്താണ് കാരണം? പാപത്തിൻ്റെ അനിവാര്യമായ ഫലമാണ്, മാറ്റാൻ വയ്യാത്ത ഫലമാണ് നാശം, നിത്യമായ നരകം, നിത്യമായ ശിക്ഷാവിധി, ഇറ്റേണൽ ടോർച്ചർ. അത് ദൈവം കാണുന്നു. മനുഷ്യൻ ഇഹത്തിലുള്ളത് മാത്രമേ കാണുന്നുള്ളൂ, മനുഷ്യൻ സ്വന്തം കണ്ണുകൊണ്ട് കാണുന്നത് മാത്രമേ അറിയുന്നുള്ളൂ. എന്നാൽ നിത്യനായ ദൈവം, ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനായ ദൈവം എല്ലാം കാണുന്നു. പാപം മൂലം മനുഷ്യന് വരാൻ പോകുന്ന തീർത്താൽ തീരാത്ത കെടുതികൾ, നിത്യനാശം, നിത്യമായ കേട് സ്വർഗത്തിലെ ദൈവം അറിയുന്നു. നിത്യമായ യാതന, നിത്യമായ തീപ്പൊഴിക, നിത്യമായ നരകത്തിൻ്റെ ഭീകരമായ ദുരിതം എല്ലാം ദൈവം കാണുന്നു. മനുഷ്യൻ പാപത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ വേണ്ടിയാണ് ദൈവം മനുഷ്യന് വേണ്ടി ക്രൂശിൽ മരിച്ചത്. കർത്താവായ യേശു ക്രിസ്തു ക്രൂശിൽ തിരുവലി അണച്ചു, തിരുവലിയായി തീർന്നു. കർത്താവായ യേശു ക്രൂശിൽ യാഗമായി തീർന്നു. എന്തിനാണ് യേശു ക്രിസ്തു യാഗമായി തീർന്നത്? നമ്മുടെ പാപത്തിന് ശിക്ഷ യേശു വഹിക്കുകയായിരുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ എളുപ്പം മനസ്സിലാക്കാൻ തക്കവണ്ണം വളരെ ലളിതമായ ഉദാഹരണം പറഞ്ഞാൽ അത് നിങ്ങൾക്ക് കൂടുതൽ ഗ്രഹിക്കാൻ സാധിച്ചേക്കും. നിങ്ങളുടെ ഒരാൾക്ക് വളരെ ഭീമമായൊരു തുക കടമുണ്ടെന്നിരിക്കട്ടെ, വളരെ ഭീമമായൊരു തുകയാണ്. ഒന്ന് ചിന്തിക്കൂ, ഒന്ന് ഭാവനയിൽ സങ്കല്പിക്കൂ, ഒരു 10 ലക്ഷം രൂപ കടം തീർക്കാനുണ്ട്. പ്രിയപ്പെട്ടവരെ, ആ കടം തീർക്കാൻ നിങ്ങൾക്ക് സ്വന്തമായി മാർഗമില്ല. നിങ്ങൾക്കുള്ളതെല്ലാം വിറ്റാലും കടം തീരുകയില്ല. നിങ്ങളുടെ വീട് വിറ്റാലും നിങ്ങളുടെ പറമ്പ് വിറ്റാലും കടം തീരുകയില്ല. നിങ്ങൾ അമ്പരപ്പിലാണ്, നിങ്ങൾ വലിയ ദുരിതത്തിലാണ്, നിങ്ങൾ യാതനയിലാണ്. അപ്പോഴാണ് ഒരു നല്ല മനുഷ്യൻ, വളരെ നല്ലൊരു മനുഷ്യൻ, ഹൃദയാലുവായൊരു മനുഷ്യൻ, മനസ്സലിവുള്ളൊരു മനുഷ്യൻ, സ്നേഹനിധിയായൊരു മനുഷ്യൻ, കരുണയുടെ ആർദ്രത തിങ്ങുന്നൊരു മനുഷ്യൻ, മഹാസമ്പന്നനായൊരു മനുഷ്യൻ നിങ്ങളോട് മനസ്സലിഞ്ഞത്. ആ മനുഷ്യൻ മനസ്സലിഞ്ഞു, നിങ്ങൾ കൊടുക്കേണ്ട തുക മുഴുവനും നിങ്ങൾക്ക് വേണ്ടി കൊടുത്തു തീർത്തു. ഈ 10 ലക്ഷം രൂപയും നിങ്ങൾക്ക് വേണ്ടി ആ മനുഷ്യൻ, ആ നല്ല മനുഷ്യൻ സ്വന്തം പോക്കറ്റിൽ നിന്നെടുത്ത് കൊടുത്തു തീർത്തു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് എന്തൊരാശ്വാസം, എന്തൊരു സമാധാനം! കടം മുഴുവൻ തീർന്നു. നിങ്ങൾ അധ്വാനിച്ചിട്ടല്ല കടം തീർന്നത്, നിങ്ങൾ കഷ്ടപ്പെട്ടിട്ടല്ല കടം തീർന്നത്, നിങ്ങൾ പൈസ മുടക്കിയിട്ടല്ല കടം തീർന്നത്, നിങ്ങളുടെ യത്നം ഒന്നുമില്ലാതെ ഒരു നല്ല മനുഷ്യന് നിങ്ങളോട് മനസ്സിലിവ് തോന്നി, നിങ്ങളുടെ കടം മുഴുവനും ആ നല്ല മനുഷ്യൻ കൊടുത്തു തീർത്തു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് നന്ദിയുണ്ടാകും. നിങ്ങൾക്കുള്ളിൽ ആ മനുഷ്യനോട് എന്നുമെന്നും കടപ്പാടുണ്ടാകും. ആ മനുഷ്യനോട് തീർത്താൽ തീരാത്ത കടപ്പാടുണ്ടായിരിക്കും. കർത്താവായ യേശു ക്രൂശിൽ ചെയ്തതിൻ്റെ വളരെ എളിയ, വളരെ ലളിതമായ, വളരെ ചെറുതായ ഉദാഹരണം മാത്രമാണ് ഈ പറഞ്ഞ ഉദാഹരണം. യേശു ക്രിസ്തു നമ്മുടെ നിത്യമായ കടം മുഴുവനും യേശു ക്രിസ്തു കൊടുത്തു തീർത്തു. നമ്മുടെ പാപത്തിൻ്റെ ഭയാനകമായ ശിക്ഷ മുഴുവനും യേശു ക്രിസ്തു സ്വന്തം ശരീരത്തിൽ ഏറ്റുവാങ്ങി. നാം ഓരോരുത്തരും നേരിടേണ്ടതായ ശിക്ഷ, നാം ഓരോരുത്തരും വഹിക്കേണ്ടതായ ശിക്ഷ കർത്താവായ യേശു സ്വന്തം ശരീരത്തിൽ ഏറ്റുവാങ്ങി. എന്നാൽ നാം പിന്നെയും പാപത്തിലേക്ക് പോകുന്നെങ്കിൽ കർത്താവിന് ദുഃഖം. എന്തുകൊണ്ടാണ് ദുഃഖം? കർത്താവിനറിയാം
ഇനിയും പാപത്തിലേക്ക് പോയാൽ കൊടിയ ശിക്ഷയിലേക്കാണ് നീങ്ങുന്നത്. ഇനിയും പാപത്തിലേക്ക് പോയാൽ മഹാവലിയ നാശത്തിലേക്കാണ് നീങ്ങുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട ഒരു കുഞ്ഞ്, അല്ല പ്രിയപ്പെട്ട നമ്മുടെ ഭാര്യ, അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ട ഭർത്താവ്, അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ ഇതാ നടന്നു പോവുകയാണ്, നടന്നു നടന്നു പോകുന്നു. എന്തു പറ്റിയെന്ന് അറിഞ്ഞുകൂടാ. ശരിയായ വഴിക്കല്ല പോകുന്നത്, അല്പം വ്യതിചലിച്ചാണ് പോകുന്നത്. കണ്ണുകാഴ്ച ഇല്ലാഞ്ഞിട്ടാണോ? ആയിരിക്കാം. എന്തോ വഴി അല്പം തെറ്റിയാണ് പോകുന്നത്, വഴി അല്പം തിരിഞ്ഞാണ് പോകുന്നത്. നിങ്ങൾ കണ്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്, നിങ്ങൾ നോക്കുമ്പോഴുണ്ട്, നടന്നു കിടന്ന് പോകുന്ന വഴിയിൽ ഒരു വലിയ പടുകുഴി, വലിയൊരു കിണർ, വളരെ അഗാധമായൊരു കിണർ. അയ്യോ, നിങ്ങളുടെ ഉള്ളു ഞെട്ടുകയാണ്. നിങ്ങൾ അത്യന്തം ഉദ്വേഗം പൂണ്ട് ഉത്കണ്ഠാകുലതയോടെ നിങ്ങളങ്ങോട്ട് ഓടിച്ചെല്ലുകയാണ്. നിങ്ങൾ നിങ്ങളുടെ മകനെ, അല്ലെങ്കിൽ മകളെ, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട ആരുമാകട്ടെ, നിങ്ങൾ അതിവേഗം നിങ്ങൾ കരത്തിൽ കയറി പിടിക്കുകയാണ്. അയ്യോ, ആ വഴിയല്ല പോകേണ്ടത്. ആ ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്ന വഴിയെ പോയാൽ വലിയ പടുകുഴിയിലാണ് വീഴാൻ പോകുന്നത്, വലിയ അഗാധ ഗർത്തത്തിലേക്ക് വീണുപോകും, ഭയങ്കരമായ കുഴിയിലേക്ക് വീണുപോകും. പോകല്ലേ, നിങ്ങൾ ഉപദേശിക്കുന്നു, നിങ്ങൾ പിടിച്ചു മാറ്റാൻ യത്നിക്കുന്നു. സഹോദരങ്ങളെ, ആ കുഴിയിലേക്ക് വീഴുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ചിന്തിക്കാൻ വയ്യ. നിങ്ങളുടെ പ്രിയപ്പെട്ട ഓമനക്കുഞ്ഞ്, നിങ്ങളുടെ ആരോമൽ പെയ്തൽ, ആ കുഴിയിലേക്ക് വീഴുക, ഒരിക്കലും പിന്നെ ജീവനോടെ കരയേറ്റാൻ വയ്യാത്ത സ്ഥിതിയിൽ അത്യഗാധമായ ആ പടുകുഴിയിലേക്ക് വീഴുക, ആ പൊട്ടക്കിണറ്റിലേക്ക് വീഴുക, നിങ്ങൾക്ക് ചിന്തിക്കാൻ വയ്യ. നിങ്ങൾക്ക് ദുഃഖമാണ്. നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ, സ്വർഗത്തിലെ ദൈവം നമ്മുടെ പാപം കണ്ട് ദുഃഖിക്കുന്നത് അങ്ങനെയാണ്. അതാണ് കാരണം, ദൈവത്തിൻ്റെ സ്നേഹമാണ് ദുഃഖിക്കുന്നത്. നമ്മുടെ പാപം മൂലം നമുക്ക് വരുന്ന നാശം ദൈവം കാണുന്നു, അതാണ് ദൈവത്തിൻ്റെ ദുഃഖം. നമുക്ക് വരുന്ന നാശം തീർത്താൽ തീരാത്തതാണെന്ന് ദൈവത്തിനറിയാം, അത് പരിഹാരമില്ലാത്തതാണെന്ന് ദൈവത്തിനറിയാം. ഇതാ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ട് കഴിഞ്ഞാൽ പാപം പിന്നെ ഇതാ ഭയാനകമായ നരക തീപ്പൊയിലേക്ക് നമ്മളെ തള്ളിയിടുന്നതാണ് എന്ന് സ്വർഗത്തിലെ ദൈവത്തിനറിയാം. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ ദൈവം നമ്മുടെ പാപം കണ്ട് ദുഃഖിക്കുന്നത്. ദാവീദ് ചെയ്തത് യഹോവയ്ക്ക് അനിഷ്ടമായിരുന്നു. മനുഷ്യൻ്റെ ഡിക്ലൈൻ, മനുഷ്യൻ്റെ അധപ്പതനം, മനുഷ്യൻ പാപം ചെയ്യുന്നത് ദൈവത്തിന് അനിഷ്ടമാകുന്നത് അതുകൊണ്ടാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് തോന്നും എൻ്റെ സ്വാതന്ത്ര്യത്തിൽ ദൈവം കൈകടത്തുകയല്ലേ, എൻ്റെ സ്വന്തം വ്യക്തിഗതമായ ഇച്ഛാശക്തിയിൽ ദൈവം നിയന്ത്രണം വയ്ക്കുകയല്ലേ. ഞാൻ ചൂടും ചൂരുമുള്ള മനുഷ്യൻ, ഞാൻ ഉയരും ജീവനുമുള്ള മനുഷ്യൻ, ഞാൻ വിവേകബുദ്ധിയുള്ള മനുഷ്യൻ, ഞാൻ വിശേഷ ബുദ്ധിയുള്ള മനുഷ്യൻ, എനിക്ക് സ്വന്തം ഇച്ഛാശക്തിയില്ലേ, എനിക്കറിയാൻ വയ്യേ, എനിക്കറിയരുതോ എങ്ങനെയാണ് പോകേണ്ടതെന്ന്. ദൈവം എന്നെ ഇങ്ങനെ കടിഞ്ഞാടുന്നിടുന്നത് എന്തിനാണ്? എന്നെ ഇങ്ങനെ തടയുന്നത് എന്തിനാണ്? എന്നെ ഇങ്ങനെ ഓരോ കാര്യത്തിലും തൊട്ട് തൊട്ട് ഇങ്ങനെ നിർബന്ധമായി എന്നെ നിയന്ത്രിക്കുന്നത് എന്തിനാണ്? എനിക്കൊരു സ്വാതന്ത്ര്യം തരാത്തത് എന്താണ്? പ്രിയപ്പെട്ടവരെ, എന്താണ് സ്വാതന്ത്ര്യം തരാത്തത്? കാരണം മറ്റൊന്നുമല്ല, ദൈവം നമ്മുടെ സ്വാതന്ത്ര്യത്തിൽ കൈവയ്ക്കുകയല്ല, നമുക്ക് നിത്യസ്വാതന്ത്ര്യം തരുവാൻ ദൈവം അധ്വാനിക്കുകയാണ്. നിത്യസ്വാതന്ത്ര്യം, നിത്യവിമോചനം, നിത്യമായ സന്തോഷം, നിത്യമായ സമാധാനം, നിത്യമായ ജീവൻ, നിത്യമായ സ്വർഗം, നിത്യജീവൻ, എവർലാസ്റ്റിംഗ് ലൈഫ് എന്നൊക്കെ പറയുന്നില്ലേ, ആ നിത്യജീവൻ തരാൻ ദൈവം ആഗ്രഹിക്കുകയാണ്. ദൈവം ആടുകളെ നോക്കുന്ന വേലയിൽ നിന്ന് തെരഞ്ഞെടുത്ത് കൂട്ടിക്കൊണ്ടുവന്ന് രാജസിംഹാസനത്തിലിരുത്തി മാനിച്ച് ആദരിച്ച് ഉയർത്തി വളർത്തി പരിപാലിച്ച് പെരിപ്പിച്ച് ദൈവം അനുഗ്രഹിച്ച് വളർത്തിക്കൊണ്ടുവരുന്ന ദൈവവൈതലിൻ്റെ ഭയാനകമായ നാശം കണ്ട് ദൈവം അതിവേദനപ്പെടുകയാണ്. ദൈവത്തിൻ്റെ വലിയ നാമം മഹത്വപ്പെടട്ടെ. എൻ്റെ സഹോദരങ്ങളെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ പാപം കണ്ട് ദൈവം ദുഃഖിക്കുന്നു എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. നിങ്ങളുടെ പാപം അത് ദൈവത്തിന് അനിഷ്ടമാകുന്നത് അതുകൊണ്ടാണ്. ദൈവത്തിന് നിങ്ങളെ സ്നേഹമാണെന്നുള്ളത് കൊണ്ടാണ്. നമുക്ക് തോന്നും എന്നോട് സ്നേഹമുണ്ടെങ്കിൽ എന്നെ ഇങ്ങനെ നിയന്ത്രിക്കുമോ, എന്നോട് കരുണയുണ്ടെങ്കിൽ എന്നെ ഇങ്ങനെ കടിഞ്ഞാടുമോ, ഞാൻ ചെയ്യുന്നത് തെറ്റ്, ഞാൻ പറയുന്നത് തെറ്റ്, ഞാൻ നടക്കുന്നത് തെറ്റ്, ഞാൻ ചിന്തിക്കുന്നത് തെറ്റ്, എപ്പോഴും എൻ്റെ തെറ്റ് തന്നെ ഈ ദൈവം കാണുന്നു.
നമുക്ക് നീരസം വരുന്നു, നമുക്ക് പരിഭവം വരുന്നു, നമുക്ക് നിരാശ വരുന്നു, നമുക്ക് മടുപ്പ് വരുന്നു, നമുക്ക് വിരസത വരുന്നു, നമുക്ക് ആകെ ആന്തരിക തളർച്ച വരുന്നു. സഹോദരങ്ങളെ, സത്യം കാണാത്തത് കൊണ്ടാണത്. എന്താണ് സത്യം? ദൈവത്തിൻ്റെ സ്നേഹം വേദനിക്കുകയാണ്, അപകടത്തിലേക്ക് നീങ്ങുന്നത്, നിത്യമായ അപകടത്തിലേക്ക് നീങ്ങുന്നത്, തിരുത്താനാവാത്ത കൊടിയ കെടുതിയിലേക്ക് നീങ്ങുന്നത്. ദൈവം കാണുന്നു, അതുകൊണ്ട് ദൈവം ദുഃഖിക്കുന്നു. ദാവീദ് ചെയ്തത് യഹോവയ്ക്ക് അനിഷ്ടമായിരുന്നു. എന്തെല്ലാം കുതന്ത്രങ്ങളാണ് ദൈവം തിരഞ്ഞെടുത്ത ദൈവദാസൻ ചെയ്തത്! എന്തെല്ലാം ഉപായ ബുദ്ധിയാണ് ദൈവത്തിൻ്റെ വ്രതനും യഹോവയുടെ ദീർഘദർശിയും ഇസ്രായേലിൻ്റെ മധുരഗായകനുമായ ദാവീദ് രാജാവ് ചെയ്തു കൂട്ടിയത്! ദാവീദിൻ്റെ ബുദ്ധിശാലിയിൽ ദാവീദ് എന്തെല്ലാം പണിത്തരങ്ങളാണ് ഒപ്പിച്ചെടുത്തത്! പ്രിയപ്പെട്ടവരെ, ദൈവം തന്ന ബുദ്ധി കൊണ്ട് ദൈവത്തിൻ്റെ വ്രതനായ ദാവീദ് പാപത്തിലേക്ക് നീങ്ങുകയായിരുന്നു. ദൈവം കൊടുത്ത ബുദ്ധി കൊണ്ട്. സഹോദരങ്ങളെ, ചിന്തിക്കൂ. ദൈവം നിങ്ങൾക്കൊരു വിദ്യാഭ്യാസം തന്നു. ദൈവം നിങ്ങൾക്ക് ഒരു വരുമാന മാർഗം തന്നു. ദൈവം നിങ്ങൾക്ക് ആരോഗ്യം തന്നു. ദൈവം നിങ്ങൾക്ക് കഞ്ഞി കുടിക്കാൻ വക തന്നു. ദൈവം നിങ്ങൾക്ക് അവയവങ്ങൾക്ക് ഭംഗമില്ലാതെ കാത്തു. ദൈവം നിങ്ങൾക്ക് സുബോധം തന്നു. ദൈവം നിങ്ങൾക്ക് ഈ പ്രായം വരെ ഇത്രയും ഐശ്വര്യമായി ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ ഇണക്കി തന്നു. എന്നാൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് ലഭിച്ച സാഹചര്യങ്ങൾ നാം നമ്മുടെ തന്നെ നിത്യനാശത്തിനാണോ നിത്യജീവന് വേണ്ടിയാണോ ചെലവഴിച്ചത് എന്ന് നാം ചിന്തിക്കുമ്പോൾ അപ്പോഴാണ് നമുക്ക് പശ്ചാത്താപം വരുന്നത്. അയ്യോ, കളഞ്ഞുപോയല്ലോ, നല്ല നല്ല കാലങ്ങൾ ഞാൻ നഷ്ടപ്പെടുത്തിയല്ലോ. മദ്യത്തിന് വേണ്ടി ഒട്ടേറെ പൈസ ചെലവഴിച്ചു, കൊള്ളരുതായ്മയ്ക്ക് വേണ്ടി ഒട്ടേറെ ആരോഗ്യം ചെലവഴിച്ചു, അഴുക്ക് ജീവിതത്തിന് വേണ്ടി ഒട്ടേറെ സമയം ചെലവഴിച്ചു, അശുദ്ധ ജീവിതത്തിന് വേണ്ടി, വഴക്കിനും വക്കാണത്തിനും വേണ്ടി, വൈരാഗ്യത്തിനും പകയ്ക്കും വേണ്ടി, ഭിന്നതയ്ക്കും അസൂയയ്ക്കും വേണ്ടി. എൻ്റെ ദൈവമേ, ഞാൻ എനിക്ക് തന്നെ നാശം വരുത്തുകയാണല്ലോ ചെയ്തത്, ഞാൻ അറിഞ്ഞില്ല. ദൈവത്തിൻ്റെ വലിയ നാമം മഹത്വപ്പെടട്ടെ. ഇതാണ് പശ്ചാത്താപ വിവശത, അനുശയ വിവശത എന്ന് പറയുന്നത്. പശ്ചാത്താപം ഹൃദയത്തിൽ നീറിപ്പടരുകയാണ്. ഇന്ന് എൻ്റെ മാന്യ സഹോദരങ്ങളെ, നിങ്ങളുടെ ഹൃദയത്തിൽ പശ്ചാത്താപം വരുന്നുവെങ്കിൽ അതൊരു ഭാഗ്യകരമായ ചുവടുവയ്പ്പായിരിക്കും. നിങ്ങളുടെ ഹൃദയത്തിൽ അനുതാപം വരുന്നുവെങ്കിൽ അത് ശ്രേഷ്ഠമായ ഒരു നല്ല നല്ല അനുഭൂതിയായിരിക്കും. ക്രിസ്തുവിൻ്റെ സന്നിധിയിൽ നമ്മളെ തന്നെ കാണുക. എൻ്റെ നല്ല കാലങ്ങൾ ഞാൻ നഷ്ടപ്പെടുത്തിയല്ലോ, പാഴാക്കി കളഞ്ഞല്ലോ, പാപത്തിന് എന്നെ തന്നെ കൊടുത്തല്ലോ, എൻ്റെ ആരോഗ്യം തിന്മയ്ക്ക് വേണ്ടി വിട്ടുകൊടുത്തല്ലോ, എൻ്റെ സ്വാധീനം, എനിക്കുള്ള ജനപിന്തുണ, എനിക്കുള്ള ഔദ്യോഗിക പദവി, എനിക്കുള്ള അധികാരം, എനിക്കുള്ള പണം, എനിക്കുള്ള സാഹചര്യങ്ങൾ എല്ലാം എൻ്റെ കർത്താവേ പാപത്തിന് വേണ്ടി ഞാൻ വിനിമയം ചെയ്തു പോയല്ലോ, പാപത്തിന് വേണ്ടി വിനിയോഗിച്ചു പോയല്ലോ. എൻ്റെ ദൈവമേ, ഞാൻ അറിഞ്ഞില്ലാതെ എനിക്ക് നാശമാണെന്ന് ഞാൻ ചിന്തിച്ചില്ല. താൽക്കാലിക സുഖഭോഗത്തിന് വേണ്ടി, ക്ഷണികമായ സൗഭാഗ്യത്തിന് വേണ്ടി, അല്പനേരത്തെ രസത്തിന് വേണ്ടി നിത്യസൗഭാഗ്യമാണല്ലോ ഞാൻ കളഞ്ഞു കുളിച്ചത്. ദൈവത്തിന് സ്തോത്രം. സഹോദരങ്ങളെ, ഓർക്കൂ, ദാവീദ് ചെയ്തത് യഹോവയ്ക്ക് അനിഷ്ടമായിരുന്നു. ദാവീദ് അവന് ദൈവം കൊടുത്ത ബുദ്ധി കൊണ്ട് എന്തെല്ലാം തന്ത്രങ്ങൾ അവൻ മെനഞ്ഞെടുത്തു. ഊരിയാവിൻ്റെ ഭാര്യയായ ബത്ത്ശേബയെ ദാവീദ് അവ ഏറ്റവും ഹീനമായ ജീവിതത്തിലേക്ക് നയിച്ചു. തന്മൂലം ബത്ത്ശേബ ഗർഭിണിയായി. ആ സ്ത്രീ ഗർഭിണിയായപ്പോൾ അവളുടെ ഭർത്താവിനെ യുദ്ധരംഗത്ത് നിന്ന് മടക്കി വരുത്തി. ആ ഭർത്താവായി ഊരിയാവിനെ അവളുടെ വീട്ടിലേക്ക് അയക്കാൻ ശ്രമിച്ചു. ഊരിയാവ് വീട്ടിലേക്ക് പോയില്ല. സമ്മാനങ്ങളും എല്ലാമായി അയക്കാൻ ശ്രമിച്ചു, എന്നിട്ടും പോയില്ല. ഊരിയാവിൻ്റെ കയ്യിൽ ഒരു എഴുത്ത് കൊടുത്ത് യുദ്ധസ്ഥലത്തേക്ക് മടക്കി അയച്ചു. എന്താണ് കാരണം? ഊരിയാവിന് ആ ഗർഭത്തിൻ്റെ ഉത്തരവാദിത്വം കെട്ടിയേൽപ്പിക്കുക എന്നുള്ളതായിരുന്നു ദാവീദിൻ്റെ ബുദ്ധി. എന്നാൽ പ്രിയപ്പെട്ടവരെ, മനുഷ്യൻ്റെ ബുദ്ധി അവിടെ തകർന്നു. ഊരിയാവിൻ്റെ വിശ്വസ്തതയും ഊരിയാവിൻ്റെ നന്മയും അതുമൂലം ദാവീദിൻ്റെ തന്ത്രം പാളിപ്പോയി. എന്തുണ്ടായി? പക്ഷേ ദാവീദ് ചെയ്തത് അതിനേക്കാൾ കൊടും ചതിയാണ്. ഊരിയാവിനെ കൊലയ്ക്ക് കൊടുത്തു. ഊരിയാവിനെ കൊലയ്ക്ക് കൊടുക്കുവാൻ ദാവീദിൻ്റെ നിഷ്ഠൂര ഹൃദയം അതിന് വഴിപ്പെട്ടുപോയി. ദാവീദ് ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിച്ച മനുഷ്യനാണ്, ദൈവം തിരഞ്ഞെടുത്ത ദൈവപുരുഷനാണ്. പക്ഷേ ദാവീദ് ഊരിയാവിനെ കൊലയ്ക്ക് കൊടുക്കുവാൻ മടി കാണിച്ചില്ല. എഴുത്തിൽ പടമുറുകുന്നിടത്ത് ഈ ഊരിയാവിനെ നിർത്തിക്കൊള്ളണം, അവിടെ നിന്ന് എല്ലാവരും പിന്മാറിക്കൊള്ളണം,
ഊരിയാവ് ശത്രുവിൻ്റെ വെട്ടേറ്റിച്ചാകാൻ എല്ലാവരും മാറിക്കൊള്ളണമെന്ന്. ആരെങ്കിലും നോക്കിയാൽ ദാവീദ് തെറ്റ് ചെയ്തോ? ഊരിയാവിനെ കൊന്നില്ല, ദാവീദ് കയ്യിൽ വാളെടുത്തില്ല. ആരെങ്കിലും സ്വന്തപ്പെട്ടവരാരെങ്കിലും കൊന്നോ? സൈന്യാധിപനായ യോവാബ് കൊന്നോ? സൈന്യത്തിലുള്ള ആരെങ്കിലും കൊന്നോ? ഒന്നും ചെയ്തില്ല. ശത്രുവിൻ്റെ വെട്ടേറ്റ് യുദ്ധത്തിൽ മരിച്ചു, ആളുകളുടെ മുമ്പിൽ യോഗ്യനായി. പക്ഷെ എല്ലാം കാണുന്ന ഒരു ദൈവമുണ്ട്, ഹൃദയം കാണുന്നൊരു ദൈവമുണ്ട്. സഹോദരങ്ങളെ, എല്ലാം കാണുന്ന നിത്യനായ ദൈവം എന്താണ് അവിടുന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നത്? അവൻ ഹൃദയങ്ങളെ ശോധന ചെയ്യുന്നവനാണ്, അവൻ അന്തരിന്ദ്രിയങ്ങളെ ശോധന ചെയ്യുന്നവനാണ്. അവൻ പുറം മാത്രമല്ല കാണുന്നത്, അവൻ അകവും കാണുന്നു. അവൻ പ്രവൃത്തി മാത്രമല്ല കാണുന്നത്, പ്രവൃത്തിയുടെ പിന്നിലുള്ള ഉദ്ദേശം കാണുന്നു. അവൻ ഓരോ വാക്കുകൾ മാത്രമല്ല കാണുന്നത്, വാക്കിൻ്റെ പിന്നിലുള്ള ലാക്ക് കാണുന്നു. സ്നേഹിതരെ, നമ്മുടെ ഓരോ പ്രവൃത്തിയുടെയും വാക്കുകളുടെയും പിന്നിലുള്ള ലാക്ക് എന്ത് എന്ന് കർത്താവ് കാണുന്നുണ്ട്. എന്ത് ഉദ്ദേശത്തിലാണത് പറഞ്ഞത്? എന്ത് ലാക്കിലാണ് അങ്ങനെ ചെയ്തത്? അവിടെയാണ് നമ്മുടെ പാപം മറഞ്ഞിരിക്കുന്നത്. യഹോവേ, നീ എന്നെ ശോധന ചെയ്തറിഞ്ഞിരിക്കുന്നു, ഞാൻ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും നീ അറിയുന്നു. ദാവീദ് പിൽക്കാലത്ത് ഏങ്ങലടിച്ചുകൊണ്ട് അങ്ങനെയാണ് പാടിയത്. യഹോവേ, നീ എന്നെ ശോധന ചെയ്തറിഞ്ഞിരിക്കുന്നു, ഞാൻ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും നീ അറിയുന്നു. എൻ്റെ നിരൂപണം നീ ദൂരത്ത് നിന്ന് ഗ്രഹിക്കുന്നു, എൻ്റെ വഴികളൊക്കെയും നിനക്ക് മനസ്സിലായിരിക്കുന്നു. നീ മുഴുവനും അറിയാതെ ഒരു വാക്കും എൻ്റെ നാവിന്മേലില്ല. നീ മുമ്പും പിമ്പും എന്നെ അടച്ച് നിൻ്റെ കയ്യൻ്റെ മേൽ വെച്ചിരിക്കുന്നു. ഈ പരിജ്ഞാനം എനിക്ക് അത്യത്ഭുതമാകുന്നു എന്നാണ് ദാവീദ് പറഞ്ഞത്, പിൽക്കാലത്ത് പറഞ്ഞതാണ്. ഈ സംഭവങ്ങളെല്ലാം അറിഞ്ഞുകൊണ്ട് ദാവീദ് പറഞ്ഞതാണ്, യഹോവേ, നീ എന്നെ ശോധന ചെയ്തറിഞ്ഞിരിക്കുന്നു, ഞാൻ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും നീ അറിയുന്നു. എൻ്റെ നിരൂപണം നീ ദൂരത്ത് നിന്ന് ഗ്രഹിക്കുന്നു, എൻ്റെ നടപ്പും കിടപ്പും നീ ശോധന ചെയ്യുന്നു, എൻ്റെ വഴികളൊക്കെയും നിനക്ക് മനസ്സിലായിരിക്കുന്നു. യഹോവേ, നീ മുഴുവനും അറിയാതെ ഒരു വാക്കും എൻ്റെ നാവിന്മേലില്ല. നീ മുമ്പും പിമ്പും എന്നെ അടച്ച് നിന്റെ കൈ എൻ്റെ മേൽ വെച്ചിരിക്കുന്നു. സ്നേഹിതരെ, ദൈവത്തെ മറയ്ക്കാൻ സാധ്യമല്ല. നിത്യനായ ദൈവം ദാവീദിനെ കണ്ടുകൊണ്ടിരുന്നു. ആ സ്നേഹം നിറഞ്ഞ കണ്ണ് ആർദ്രതയോടെ ദാവീദിനെ നോക്കിക്കൊണ്ടിരുന്നു. സ്നേഹം നിറഞ്ഞ കണ്ണ് അതിദുഃഖത്തോടെ വേദനയോടെ ദാവീദിനെ കണ്ടുകൊണ്ടിരുന്നു. ദൈവം ദാവീദിൻ്റെ ജീവിതത്തെ കണ്ട് ദുഃഖിച്ചു. ദാവീദ് ചെയ്തത് യഹോവയ്ക്ക് അനിഷ്ടമായിരുന്നു. സ്നേഹിതരെ, നിങ്ങളെ നോക്കിക്കൊണ്ട് ദൈവം ഇപ്പോൾ എന്താണ് കാണുന്നത്, എന്താണ് ചിന്തിക്കുന്നത്, എന്താണ് പറയുന്നത്? പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ വാക്കുകളെ കേൾക്കുന്ന ഓരോരുത്തരും ചിന്തിപ്പീൻ, നിങ്ങളുടെ ജീവിതം ദൈവത്തിന് പ്രസാദകരമാണോ? നിങ്ങളുടെ ജീവിതം ദൈവത്തിന് ഇഷ്ടമാണോ അതോ ദൈവത്തിന് അനിഷ്ടമാണോ? ദൈവം തിരഞ്ഞെടുത്ത ദാവീദിൻ്റെ ജീവിതത്തെ നോക്കി ദൈവം കണ്ടത് ദൈവത്തിന് അനിഷ്ടമെന്നാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്, ദൈവത്തിൻ്റെ സ്നേഹം ലഭിച്ചവരാണ്, ദൈവസന്നിധിയിൽ ചിലപ്പോഴെല്ലാം ചില തീരുമാനങ്ങൾ എടുത്തവരാണ്, ദൈവത്തോട് വാക്ക് പറഞ്ഞവരാണ്, ദൈവസന്നിധിയിൽ ചില ഉടമ്പടികൾ പറഞ്ഞവരാണ്, ദൈവസന്നിധിയിൽ ചില സമർപ്പണങ്ങൾ എടുത്തവരാണ്. ഇനിമേൽ മനസ്സറിഞ്ഞ് ഞാനൊരു പാപം ചെയ്യുകയില്ല എന്ന് ദൈവത്തോട് വാക്ക് പറഞ്ഞ അനേകർ ഈ വാക്കുകളെ കേൾക്കുന്നുണ്ട്. എൻ്റെ സ്നേഹിതരെ, പറയട്ടെ, ദൈവത്തോട് നിങ്ങൾ പറഞ്ഞ വാക്ക് നിങ്ങൾ പാലിച്ചുവോ? ദൈവസന്നിധിയിലെടുത്ത ഉടമ്പടി നിങ്ങൾ പാലിച്ചുവോ? ദൈവത്തോട് പറഞ്ഞ വാക്ക് പാലിച്ചുകൊണ്ടാണോ ഇന്ന് ജീവിക്കുന്നത്? നിങ്ങളുടെ വാക്ക് നിങ്ങൾ വ്യത്യാസപ്പെടുത്തിയില്ലേ? നിങ്ങൾ വാക്ക് മാറിയില്ലേ? നിങ്ങൾ ദൈവത്തോട് പറഞ്ഞ വാക്ക് മാറി നിങ്ങൾ പാപത്തിലേക്ക് പോയില്ലേ? നിങ്ങൾ തിന്മയിലേക്ക് ഊർന്നൂർന്നു പോയില്ലേ? നിങ്ങൾ ജീവിതത്തിലെ അശുദ്ധിയിലേക്കും അഴുക്കിലേക്കും കൊള്ളരുതായ്മയിലേക്കും ഊർന്നു പോയിട്ട് പൈശാചിക ശക്തിക്ക് ഇടം കൊടുത്തില്ലേ? ദുഷ്ടനായ സാത്താൻ നിങ്ങൾ ഇടം കൊടുത്തില്ലേ? ദൈവമക്കളെ, ഒന്ന് തിരിഞ്ഞു നോക്കുവീൻ, നിങ്ങളൊന്ന് അനുദിപ്പീൻ. ദാവീദിൻ്റെ ഡിക്ലൈൻ, ദാവീദ് ചെയ്തത് യഹോവയ്ക്ക് അനിഷ്ടമായിരുന്നു. ഇന്ന് ഈ സമയത്ത് നിങ്ങൾ ഓരോരുത്തരും ചിന്തിപ്പീൻ, എൻ്റെ കർത്താവേ, എൻ്റെ ജീവിതം നിനക്ക് പ്രസാദകരമാണോ? എൻ്റെ ജീവനുള്ള യേശുവേ, എൻ്റെ ജീവിതം അവിടുത്തേക്ക് പ്രസാദകരമാണോ? എൻ്റെ സംസാരം നിനക്ക് പ്രസാദകരമാണോ? എൻ്റെ കാഴ്ചപ്പാടുകൾ നിനക്ക് പ്രസാദകരമാണോ? രഹസ്യങ്ങൾ കാണുന്ന ദൈവമേ, ഒരു നാൾ ഞാൻ ന്യായവിസ്താര ദിവസത്തിൽ അവിടുത്തെ ന്യായാധിപസഭയുടെ മുൻപിൽ, അവിടുത്തെ ന്യായവിധിയുടെ മുൻപിൽ, അവിടുത്തെ ന്യായാസനത്തിൻ്റെ മുൻപിൽ ഞാൻ വരേണ്ടി വരുമല്ലോ. എല്ലാം മുഴങ്കാലും മടങ്ങുമ്പോൾ ഞാൻ ലജ്ജിതനാകുമോ? കർത്താവേ, ഞാൻ തലതാഴ്ത്തി നിൽക്കേണ്ടി വരുമോ? പോവീൻ, നിന്നെ അറിയുന്നില്ല എന്നുള്ള ശബ്ദം ഞാൻ കേൾക്കേണ്ടി വരുമോ? എൻ്റെ കർത്താവേ, എൻ്റെ പാപം പോക്കണമേ.
എൻ്റെ പാപം പോക്കാൻ നീ ക്രൂസിൽ മരിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിനായി നീ ക്രൂസിൽ തിരുരക്തം ചിന്തിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ തിരുരക്തത്തിൻ്റെ ഒരു തുള്ളി ഇപ്പോൾ നാഥ എൻ്റെ നെറ്റിയിൽ ഒന്ന് പുരട്ടണമേ, ആ മുദ്ര എന്നെ ഒന്ന് അണിയിക്കണമേ, എൻ്റെ പാപക്കറകൾ കഴുകണമേ. എൻ്റെ നാഥ നിനക്കനിഷ്ടമായത് പലതും ഞാൻ ചെയ്തു പോയി. ദാവീദിനെ പോലല്ല, അനേകം കാര്യങ്ങളിൽ നിനക്ക് അനിഷ്ടമായത് ഞാൻ പ്രവർത്തിച്ചു പോയി, അനിഷ്ടമായത് ഞാൻ ചിന്തിച്ചു പോയി, അനിഷ്ടമായത് ഞാൻ സംസാരിച്ചു പോയി. എൻ്റെ ദൈവമേ നീ എന്നോടൊന്ന് മനസ്സലിയണമേ. ഗോകുൽത്തായിലെ കുരിശിൽ ഇരുകരവും വിരിച്ചവനെ എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ നീ എന്നെ കൈവിട്ടത് എന്ത് എന്ന് ഗോകുൽത്തായിലെ കുരിശിൽ കിടന്ന് കരഞ്ഞവനെ ഈ ഉള്ളവന്റെ ഒരു നിലവിളി കേൾക്കണമേ. എൻ്റെ പാപക്കറകൾ കഴുകണമേ, എൻ്റെ പാപം ക്ഷമിക്കണമേ, എനിക്ക് മാപ്പ് തരണമേ, എനിക്ക് മോചനം തരണമേ, എന്നോട് മനസ്സലിഞ്ഞനെ മോചിപ്പിക്കണമേ, എന്നോട് കരുണ തോന്നി എനിക്ക് സ്വാതന്ത്ര്യം തരണമേ, എൻ്റെ മേൽ നിന്റെ കരുണ ചൊരിയണമേ. ദൈവമക്കളെ നിങ്ങൾ പ്രാർത്ഥിക്കുമോ? നിങ്ങൾ അനുദമിക്കുമോ? നിങ്ങൾ പശ്ചാത്തപിക്കുമോ? നിങ്ങൾ പാപം ഏറ്റു പറയുമോ? നിങ്ങൾ ക്രിസ്തുവിൽ ഒരു പുതിയ ജീവിതം തുടങ്ങുമോ? സൗഭാഗ്യകരമായ ജീവിതം, ദൈവത്തിന്റെ പ്രസാദകരമായ ഒരു ജീവിതം ആരംഭിക്കുവാൻ നിങ്ങൾ ഒരു പുതിയ തീരുമാനമെടുക്കുമോ? യേശുവിതാ കരം നീണ്ടു നിൽക്കുന്നു. നിങ്ങളുടെ ജീവിതം ക്രിസ്തുവിന്റെ കരങ്ങളിലേക്ക് കൊടുക്കുകയും ദൈവജനമേ ഏവരും തങ്ങളുടെ ജീവിതം യേശു ക്രിസ്തുവിന്റെ അരിമകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയും യേശു നിങ്ങളെ തൊടട്ടെ, യേശു നിങ്ങളെ വാഴ്ത്തട്ടെ, യേശു തിരുരക്തം നിങ്ങളെ പതിക്കട്ടെ, യേശുവിന്റെ കൃപ നിങ്ങളെ പൊതിയട്ടെ, യേശു ഒരു ശക്തി നിങ്ങളിലേക്ക് ഇടിച്ചിറങ്ങട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. കരുണയുള്ള കർത്താവേ, ഈ മനോഹരമായ സമയത്തിനായി സ്തോത്രം. എൻ്റെ നാഥ, അവിടുത്തെ തിരുരക്തം ഗുണകരമായി സംസാരിക്കുന്നതിനായി സ്തോത്രം. കർത്താവേ, തിരുരക്തത്തിൻ്റെ ശക്തി ഞങ്ങളെ തലോടുന്നതിനായി സ്തോത്രം. കർത്താവേ, ഈ തിരുരക്തത്തിൻ്റെ സ്വർഗീയ സന്നിധാനത്തിൽ ഞങ്ങളെ തന്നെ ഞങ്ങൾ സമർപ്പിക്കുന്നു. കർത്താവേ, എല്ലാവരെയും അനുഗ്രഹിക്കണമേ. വചനം കേട്ട എല്ലാവരുടെ മേലും ഇവിടുത്തെ കരം വരണമേ. തിരുരക്തം പുരട്ടണമേ. പാപമോചനം നൽകണമേ. പാപബന്ധനങ്ങൾ അഴിക്കണമേ. ദുശ്ശീലങ്ങൾ മാറ്റണമേ. ദുസ്വഭാവങ്ങൾ മാറ്റണമേ. രോഗസൗഖ്യം അയക്കണമേ. കടബാധ്യതകൾ മാറ്റണമേ. ഭാരങ്ങൾ അകറ്റണമേ. നിരാശയും ദുഃഖവും ഉത്കണ്ഠയും ആശങ്കയും ആകുലവും ഭീഷണിയും ഭയവും എല്ലാം മാറ്റി പൈശാചിക ശക്തിയിൽ നിന്ന് മോചിപ്പിക്കണമേ. കൃപയിൽ പൊതിയണമേ. തിരുനാമം മഹത്വപ്പെടുത്തണമേ. യേശുക്രിസ്തുവിന്റെ രാജകീയ നാമത്തിൽ തന്നെ ആമീൻ.